Hi friends, ellavarkum namaskaram. Nammude pudhiya oru video ilekku ellarkkum swagatham. Nammal innu valare vyathyasthamayittulla oru video aanu cheyyan uddeshikkunnathu. Adayathu nammude oru paadu channelukalil nammal kaanaarundu gold hunting enna peril dharalam aalukalkku pulayil ninnu mattum oru paadu swarnam kittuna oru paadu videos nammal kandittundu. Appo nammude naattile pulagalil itharam swarna kattikal undo? ഉണ്ട് എങ്കിൽ നമുക്കത് കണ്ടെടുക്കാൻ പറ്റുമോ? ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ല വെച്ചാൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമ്മളിന്നുള്ളത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ വളരെ മനോഹരമായിട്ടുള്ള കൂവരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു പുഴയിലാണ്. ഇവിടെ വെച്ച് മുൻപ് മയൂഖം എന്ന് പറയുന്ന സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഈ പുഴയ്ക്ക് കുറേ ഒരു തൂക്കുപാലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ മഴയൊക്കെ പെയ്തതുകൊണ്ട് വെള്ളം കുറച്ച് കലങ്ങിയ രീതിയിലാണുള്ളത്. ഏതായാലും എന്നാലും അത്ര അധികം കലങ്ങിയിട്ടില്ല. പിന്നെ ഈ സ്ഥലത്ത് ധാരാളം ആളുകൾ കുളിക്കാനും നീന്താനൊക്കെ വരുന്ന സ്ഥലമാണ്. അത്യാവശ്യം ഒഴുക്കുള്ളൊരു സ്ഥലവും കൂടിയാണ് ഇവിടെ. അതുകൊണ്ട് കുറച്ചും കൂടി വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നീന്താനോ കുളിക്കാനോ ഉള്ള ആ ഒരു സൗകര്യം ഉണ്ടാവില്ല. സൗകര്യം മീൻസ് അതൊരു പിന്നെ ബുദ്ധിമുട്ടാവും. അത് അത്ര ഒഴുക്കുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, ഈ വീഡിയോ ആദ്യം മുതൽ തന്നെ കാണണം. സ്കിപ്പ് ചെയ്യാതെ ഇത് കംപ്ലീറ്റ് കാണണം. എങ്കിൽ മാത്രമേ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണ് എന്ന്, ഞങ്ങൾ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ എൻഡിൽ വരെ കാണണം. അപ്പോൾ നമുക്ക് നമ്മുടെ സ്വർണ്ണ ഖനനം, ഗോൾഡ് ഹണ്ടിങ് നമുക്ക് ആരംഭിക്കാം. നോക്കാം. ധാരാളം പുഴയിൽ കാണുന്ന ഒരുപാട് കല്ലുകൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ നമുക്കിതുവരെ ഗോൾഡിൻ്റെ കട്ടിയൊന്നും നമ്മളിതുവരെ കണ്ടിട്ടില്ല. നോക്കാം, കക്കകളുണ്ട്, ചെറിയ ചെറിയ കക്കയുടെ പീസൊക്കെ കാണാം. നമുക്ക് നോക്കാം എന്താണെന്ന്, നമുക്്കറിയണമല്ലോ. നമ്മളിതിനു മുമ്പ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഗോൾഡ് ഹണ്ടിങ് ചെയ്യുന്ന ആളുകൾക്ക് നല്ല കിലോ കണക്കിന് തന്നെ സ്വർണം ഒരു ദിവസം തന്നെ അവർക്ക് കിട്ടുന്നതായിട്ടൊക്കെയാണ് കാണുന്നത്. ഇതുപോലെ പുഴയിലൂടെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുമ്പോഴൊക്കെയാണ് അവർക്കത് കിട്ടിയിട്ടുള്ളത്. ഏതായാലും നമ്മളും ഭാഗ്യം പരീക്ഷിച്ച് ഇറങ്ങുകയാണ്. കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നിന്ന് ഇതുവരെ ഒന്നും കാണുന്നില്ല. ഓ യെസ്, ഇവിടെ ഒരു ഗോൾഡ് കളറുള്ള ഒരു സ്റ്റോൺ നമുക്ക് കാണുന്നുണ്ട്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. യെസ് മൈ ഡിയർ ഫ്രണ്ട്സ്, ഫൈനലി വി ഗോട്ട് ഇറ്റ്. ഒരു സ്വർണ്ണ കട്ടി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് നമ്മളിപ്പോൾ കയ്യിലെടുത്ത് നോക്കുമ്പം ഏകദേശം ഒരു 50 ഗ്രാമോളം വരും. അതായത് ഒരു 7 പവന് തുല്യമായിട്ട്, ഏകദേശം ഏറെക്കുറെ ഒരു 7 പവന് തുല്യമായിട്ടുള്ള ഒരു ഗോൾഡിൻ്റെ ഒരു കട്ടിയാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, ഇതാ അതിൻ്റെ തിരിച്ചെല്ലാം എല്ലാ വശവും നമുക്ക് നോക്കാം. നല്ല ഗോൾഡൻ കളറുള്ള നല്ലൊരു ഗോൾഡിൻ്റെ പീസ് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി എന്താണ് ഇതിൻ്റെ വാസ്തവം എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് സ്വർണമാണോ, ഇത് ഈ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ കിട്ടുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് നമുക്ക് കിട്ടിയ ആ ഒരു ഗോൾഡൻ സ്റ്റോൺ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ പുഴകളിൽ നിന്നും ഒരിക്കലും ഇതുപോലെ സ്വർണ്ണക്കട്ടി കിട്ടുകയില്ല. നമ്മുടെ പുഴയിലൊന്നും സ്വർണ്ണമില്ല എന്നല്ല അതിനർത്ഥം. നമ്മുടെ പുഴയിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ സ്വർണം ഉണ്ടാവും, പക്ഷേ അത് ഇതുപോലെ കട്ടിയുടെ രൂപത്തിലൊന്നുമല്ല, ചെറിയ തരി രൂപത്തിൽ. നമുക്ക് ചിലപ്പോഴെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടാവും അന്യ സംസ്ഥാനത്തു നിന്ന് ആളുകളൊക്കെ വന്ന് മണലൊക്കെ നമ്മുടെ പുഴകളിൽ നിന്നെല്ലാം മണൽ അരിച്ചു നോക്കി സ്വർണത്തിൻ്റെ തരികൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ തരികൾ ഈ മണലിലൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടാവാം. അല്ലാതെ ഇങ്ങനെ കട്ടി കട്ടിയായിട്ട് സ്വർണം ഒരിക്കലും
നമ്മുടെ പുഴകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു സത്യാവസ്ഥ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നമ്മൾക്ക് ഈ സ്വർണ്ണക്കട്ടി എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ, ഇത് ഞങ്ങൾ നേരത്തെ പെയിൻറ്റ് ചെയ്ത് വെച്ചതാണ് ഈ സ്വർണ്ണക്കട്ടി. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇത്തരം വീഡിയോകളുടെ സത്യാവസ്ഥ എല്ലാവരോടും ബോധ്യപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഈ ഒരു വീഡിയോ നമ്മൾ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും കാണുക. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും ഞങ്ങൾ വരും. താങ്ക് യു.